എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു നേച്ചറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വാക്കിംഗ് ടു നേച്ചർ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും കാണാനായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എത്തിയൊരു ഈവനിങ് വ്ളോഗ് അത് ഈ മരത്തിൽ വെച്ചിട്ടായിരുന്നു. അത് ഒടിഞ്ഞു പോയിട്ടോ. പക്ഷെ എന്താണ് ഇപ്പൊ ഇപ്രാവശ്യം നന്നായിട്ട് ഞങ്ങൾക്ക് അയിമ നന്നായിട്ട് കളിക്കാനും പറ്റി. അയിമ ഞാവൽപ്പഴം അതുണ്ടായി ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞങ്ങൾക്ക് സെറ്റായിരുന്നു. ഈ മരം ഒടിഞ്ഞു വീണിച്ചിട്ട് യാതൊരു വിധ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എന്തിട്ട് എനിക്ക് പേടിയാട്ടോ. ഇവിടെ വീണതാട്ടാ. എന്റെ ഷാള് ഞാൻ ഇവിടെ ഇരുന്നു. ഈ മരമൊക്കെ ഉണങ്ങിപ്പോയി. ഇത് മാത്രം ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ കേറാൻ നല്ല പാട്. തുമ്പത്തേക്ക് നീങ്ങിയാണ്. കാരണം കുറച്ച് ഒരാടെ കേറുണ്ട് ഗൈസ്. റിഫയുടെ കേറി പരിചയമാണ്. മാറ്റി കയറുന്നവരുണ്ട്. റിഫ് അവിടെ ഇരുന്ന് ഇത് റിഫ് എടുക്കെങ്കിലും സെറ്റ് ആയിക്കോളി. ഇനി ക്യാമറമാൻ കേറണം. ഞാൻ ഇപ്പുറത്തേക്ക് ഇരിക്കട്ടെ. ഞാൻ ഇവിടെ കയറി. ക്യാമറമാൻ ഇവിടെ ഇരുന്നോ. അയ്യോ, ഇതിലേറ്റവും കൂടുതൽ പോയിക്കണ് ഞാനുണ്ടാ. ഞാൻ ഇതിന്ന് ഇറങ്ങാണ്. എനിക്ക് ഇനി നമുക്ക് അപ്പുറത്തെ അവിടുത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. ഇറങ്ങണേ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഓക്കെ, ഞാൻ ഓടിപ്പോയി. ഞാനും അപ്പൊ ഓടണ്ടേ. അയ്യോ, ഞാൻ എന്നോളം എല്ലാ വീഡിയോയിലോളം ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് വന്ന് നോക്കിയതാണ്. പറ്റില്ല നമുക്ക് ഇവിടുത്തെ കുളം കാണാമോ. മീൻ പിടിക്കാൻ ഇപ്പൊ അടുത്ത് ചിലപ്പോ അങ്ങനെയാണ്. മീൻ പിടിക്കും, ഉറപ്പാണ്. മീൻ പിടിക്കും, ഞാൻ പിടിക്കും. ഇതും കയറി കാണിച്ചു തരാം. ഇറങ്ങിയതാണ് ഒരു അപ്പൊ എല്ലാരും ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ തിരി കാണാം. ക്യാമറമാനക്ക് ഭയങ്കര ചാടിട്ട് അവളെ കാണിക്കരുത്. അവളെ കാണിച്ച് അവള് കട്ട് ചെയ്ത് കളയും. അവളെ എഡിറ്റ് ചെയ്യുന്നത് ആളുകൾ തന്നെ. അപ്പൊ അവളവിടെ കട്ട് ചെയ്തിട്ട് അവളെ എടുക്കും. അപ്പോൾ നമുക്ക് പോകാം. ക്യാമറമാൻക്ക് കുട്ടി കമ്പനി കാരണം പരിചയമില്ലാണ്. ഇപ്പം സെറ്റായി വരുന്നുള്ളൂ. അപ്പം നമുക്ക് അവിടെ തിരി കാണാം. ഞാൻ കേട്ടോ, ഞങ്ങളിപ്പോൾ വെറുതെ ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങാൻ വന്നതാണ്. ആ പച്ച കണ്ടില്ല, അതാണ് ഞങ്ങളെ മദ്രസ. ഞങ്ങളെ ക്ലാസ് കാണത്തില്ല.
ആ ഒരു ഗ്രില്ല് കാണുന്നുണ്ട് നിങ്ങൾക്ക് അവിടെ ആയിട്ട് ആള് വരണ അവിടെ ആയിട്ട് ഒരു ഗ്രില്ല് ഉണ്ട് കേട്ടോ. ആ ഗ്രില്ല് കാണാൻ അത് ഫ്രണ്ട്സ്. ഇനി ഞങ്ങള് പോവാൻ പോകുന്നത് സ്ഥലം ഹൈഫ് നമ്മൾ പണ്ട് കളിച്ചിരുന്ന ഒരു പേരക്കമാരുണ്ടായിരുന്നു അവിടെ. വെട്ടി ഏകദേശം എന്നെ പോലെ ഉണ്ടല്ലേ കാണാൻ. നല്ല അടിപൊളി പൊട്ടിയില്ല. അതിനുള്ളിൽ ചെറിയ കായ ഉണ്ട്. അത് പഴുത്താൽ എൻ്റെ അമ്മ പറഞ്ഞേക്കണ അത് കഴിക്കുന്നു. ഈ ഒരു കായ പറ്റും. പക്ഷെ ഇത് പിന്നെ എന്റെ വീടുകൾ ആ മറ്റേ പത്തില്ലിക്ക അത് എൻ്റെ വീടിനെ കളിച്ചത്. എൻ്റെ വീടിന്റെ ഫ്രണ്ടിലുണ്ട് ഒരുപാട്. അവിടെ ഞങ്ങൾ ഷട്ടിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഇത് ഷട്ടിൽ കളിച്ചാലാ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ വേണ്ടി വന്നേക്കും. വെൽക്കം ബാക്ക്. ഞങ്ങളുടെ വീഡിയോയിലേവർക്കും ടാറ്റാ. ബാഡേ നമുക്ക് പോവാം.